ഹൗ ടു അച്ചീവ് യുവർ ഗോൾസ്, എങ്ങനെയാണ് നമ്മുടെ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ നേടിയെടുക്കുക. നമുക്ക് എല്ലാവർക്കും കുറേയേറെ ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും അല്ലെ. എനിക്കിപ്പോൾ ഒരു കാറ് വാങ്ങിക്കണം, ഒരു ബൈക്ക് വാങ്ങിക്കണം, ഒരു വീട് ഉണ്ടാക്കണം, എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യണം, അങ്ങനെ കുറേയേറെ ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും. സോ ഈ ആഗ്രഹങ്ങളൊക്കെ സാക്ഷാത്കരിക്കാനായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട 5 സ്റ്റെപ്സ് ആണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. സോ ഫ്രണ്ട്സ്, ലെറ്റ്സ് ഡു ഇറ്റ്. Hello friends, it's me your brother and welcome back to another great episode. So നമുക്കെല്ലാവർക്കും ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ. ഇനിയിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാഷൻ കണ്ടെത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ നമ്മുടെ പാഷൻ കണ്ടെത്താം എന്നതിനെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ മേലെ ഐ ബട്ടണിൽ ഒരു ലിങ്ക് കൊടുക്കുന്നുണ്ട്, അവിടെ കയറി ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് കാണാവുന്നതാണ്. സോ നമ്മുടെ പാഷൻ കണ്ടെത്തി കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അത് അച്ചീവ് ചെയ്യുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് റോബിൻ ശർമ്മ ദ മോഗ് ഹു സോൾഡ് ഹിസ് ഫെറാറി എന്ന ഈ ബുക്കിൽ 5 സ്റ്റെപ്സ് പറഞ്ഞിരുന്നുണ്ട്. ആ സ്റ്റെപ്സാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സോ എന്തൊക്കെയാണ് ആ സ്റ്റെപ്സ് എന്ന് നോക്കാം. സ്റ്റെപ്പ് നമ്പർ 1, ക്രിയേറ്റ് എ മെൻ്റൽ ഇമേജ് ഓഫ് ദി ഔട്ട്കം. നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ നിറവേറുന്നതായിട്ട് അങ്ങ് വിഷ്വലൈസ് ചെയ്തിടുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ തടി കുറയ്ക്കുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യം എന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങൾ എന്നും രാവിലെ എഴുന്നേറ്റ് നിങ്ങളുടെ തടിയൊക്കെ കുറഞ്ഞ് നല്ല സ്ലിം ബ്യൂട്ടി ആയിട്ട് നല്ലൊരു എനർജറ്റിക് പേഴ്സണായി മാറി എന്നങ്ങ് വിഷ്വലൈസ് ചെയ്യുക. അല്ലെങ്കിൽ വേറെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ഒരു ഫെറാറി കാർ വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ നിങ്ങൾ എന്നും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങളൊരു ഫെറാറി കാർ വാങ്ങുന്നതായിട്ടും അതിൽ കയറി ഇരുന്ന് അത് ഓടിക്കുന്നതായിട്ടും അതിൻ്റെ സ്റ്റിയറിംഗ് ഒക്കെ പിടിച്ചിങ്ങനെ തിരിക്കുന്നതായിട്ടും അതുപോലെ അതിൻ്റെ ഇൻറ്റീരിയേഴ്സിലൊക്കെ ഇങ്ങനെ തലോടുക, ആ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വിഷ്വലൈസ് ചെയ്തെടുക്കുക. ഞാനീ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വല്ലാത്തൊരു സന്തോഷം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ പിന്നെ നിങ്ങൾ ഒരു സൈലൻറ്റ് പ്ലേസിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഈ കാര്യങ്ങളിങ്ങനെ വിഷ്വലൈസ് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ മനസ്സ് കൂടുതൽ പവർഫുള്ളാകും. നിങ്ങളുടെ ലക്ഷ്യം അച്ചീവ് ചെയ്യാനായിട്ട് നിങ്ങളത് എന്നും എപ്പോഴും മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. സോ ദ സ്റ്റെപ്പ് നമ്പർ 1 ഈസ് ക്രിയേറ്റ് എ മെൻ്റൽ ഇമേജ് ഓഫ് ദ ഔട്ട്കം. സ്റ്റെപ്പ് നമ്പർ 2, ക്രിയേറ്റ് എ പോസിറ്റീവ് പ്രഷർ ഓൺ യുവർ സെൽഫ്. നമ്മൾ നമ്മുടെ ലൈഫിൽ കുറേ റെസൊല്യൂഷൻസ് ഒക്കെ എടുക്കാറുണ്ടല്ലേ, എസ്പെഷ്യലി ഫോർ ന്യൂ ഇയർ. ജനുവരി 1st തീയതി ആകുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും, നിർത്തിയടാ, ഞാനെല്ലാം നിർത്തി, ഇനി കുടിയില്ല, വലിയില്ല, ഒന്നുമില്ല, ഞാൻ ഇനി മുതൽ ഒരു പുതിയ മനുഷ്യനായിരിക്കും എന്നൊക്കെ. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും പഴയ സ്ഥിതിയിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കും അല്ലേ. എന്താണ് അതിൻ്റെ കാരണം? കാരണം നമ്മളുടെ പഴയ മോശം ഹാബിറ്റ്സിലേക്ക് വീണ്ടും സ്ലിപ്പായി പോകാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് വളരെ കൂടുതലായിരിക്കും. പക്ഷേ നമുക്ക് എപ്പോഴും ഒരു പോസിറ്റീവ് പ്രഷർ അവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ചീത്ത ഹാബിറ്റ്സിലേക്ക് നമ്മൾ പിന്നീട് പോകില്ല. പക്ഷേ എങ്ങനെയാണ് ഈ പോസിറ്റീവ് പ്രഷർ ഉണ്ടാക്കിയെടുക്കുക, എന്താണ് അതിനുള്ളൊരു വഴി, പറഞ്ഞുതരാം. അതിനുള്ളൊരു ബെസ്റ്റ് വേ എന്ന് പറയുന്നത് നിങ്ങളുടെ ലക്ഷ്യത്തിനെ കുറിച്ചിട്ട് മറ്റുള്ളവരോട് പറയുക എന്നതാണ്. നിങ്ങൾ ഡെയിലി കാണുന്നവരോട്, നിങ്ങളുടെ ഫ്രണ്ട്സിനോട്, റിലേറ്റീവ്സിനോട്, ഇവരോടൊക്കെ നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് ഇങ്ങനെ പറയുക. കാരണം ഇങ്ങനെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അവിടെ ഒരു പ്രഷർ ഉണ്ടാവുകയാണ്. കാരണം പിന്നീട് നമ്മൾ പറഞ്ഞ ടൈമിനുള്ളിൽ പറഞ്ഞ കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ഈ ആളുകളുടെ മുഖത്തൊക്കെ നമ്മൾ എങ്ങനെ തല ഉയർത്തി പിടിച്ച് നോക്കും? നമുക്ക് ആർക്കും നാണക്കെടാൻ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ഈ നാണക്കേട് ഒഴിവാക്കാനായിട്ട് നമ്മൾ പറഞ്ഞ കാര്യം, അതായത് നമ്മളുടെ ലക്ഷ്യം, നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യുകയും ചെയ്യും. സ്റ്റെപ്പ് നമ്പർ 3, സെറ്റ് എ ഡെഡ് ലൈൻ ആൻഡ് സ്റ്റാർട്ട് ജേണലിംഗ്. നമ്മുടെ ലക്ഷ്യങ്ങളെ അച്ചീവ് ചെയ്യാനായിട്ട് നമ്മൾ എപ്പോഴും ഒരു ഡെഡ് ലൈൻ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരിക്കണം. വ്യക്തമായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടായിരിക്കണം. ഇഫ് യു ആർ ഫെയിലിംഗ് ടു പ്ലാൻ, ദെൻ യു ആർ പ്ലാനിങ് ടു ഫെയിൽ എന്നാണ്. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യങ്ങളെ അച്ചീവ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഒരു ബുക്കിൽ എഴുതി വയ്ക്കണം. അതിന് ജേണലിംഗ് എന്നാണ് പറയുക. ഈ ഒരു കാര്യം ഞാൻ മുമ്പത്തെ വീഡിയോസിലും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. നമ്മളിൽ കൂടുതൽ ആളുകൾക്കും നമ്മളുടെ ശരിയായിട്ടുള്ള സ്ട്രെങ്ത്, നമ്മളുടെ വീക്ക്നെസ്, നമ്മളുടെ പൊട്ടൻഷ്യൽ, ഇതിനെക്കുറിച്ചിട്ടൊന്നും ഒരു ശരിയായിട്ടുള്ള ഇമേജ് ഉണ്ടായിരിക്കില്ല. ചൈനീസുകാർ പറയുന്നത് റിഫ്ലക്ഷൻ ഉണ്ടാക്കാനായിട്ട് 3 തരം കണ്ണാടികൾ ഉണ്ട് എന്നാണ്. ആദ്യത്തേത് എന്ന് പറയുന്നത് നമ്മളെ സ്വയം റിഫ്ലക്റ്റ് ചെയ്യും. രണ്ടാമത്തെ കണ്ണാടി മറ്റുള്ളവർ നമ്മളെങ്ങനെയാണോ കാണുന്നത് അത് റിഫ്ലക്റ്റ് ചെയ്യും. ആൻഡ് 3rd കണ്ണാടി സത്യത്തെ റിഫ്ലക്റ്റ് ചെയ്യും. സോ നമ്മളെപ്പോഴും നമ്മളെ പറ്റിയും അതുപോലെ തന്നെ സത്യത്തെ പറ്റിയും എപ്പോഴും ബോധവാന്മാരായിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ബുക്ക് എടുക്കുക, എന്നിട്ട് അതിന് പേരും കൊടുക്കുക ഡ്രീം ബുക്ക്. എന്നിട്ട് അതിൽ നിങ്ങളുടെ ഫൈനാൻഷ്യൽ ഗോൾസ്, സെൽഫ് ഡെവലപ്മെൻറ്റ് ഗോൾസ്, റിലേഷൻഷിപ്പ് ഗോൾസ്, സോഷ്യൽ ഗോൾസ്, അങ്ങനെ പല തരത്തിലുള്ള നിങ്ങളുടെ ലക്ഷ്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വയ്ക്കാം. അതിൽ നിങ്ങളുടെ ഡ്രോയിങ്സ് ചെയ്ത് വയ്ക്കാം. അതുപോലെ നിങ്ങളുടെ റോൾ മോഡൽസ് ഉണ്ടായിരിക്കുമല്ലോ, അവരുടെ ഫോട്ടോസൊക്കെ കട്ട് ചെയ്ത് ഒട്ടിച്ച് വയ്ക്കുക. അങ്ങനെ മാക്സിമം ക്രിയേറ്റീവ് ആയിട്ട് ഈ ബുക്ക് കൊണ്ടുനടക്കുക. ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ബുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങളുടെ ആ ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ടുള്ള ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള ആഗ്രഹം നിങ്ങളിൽ ഉണ്ടാകണം. സ്റ്റെപ്പ് നമ്പർ 4, അപ്ലൈ ദ മാജിക് റൂൾ ഓഫ് 21.
സോ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പിൽ എന്ത് ചെയ്തു, നമ്മുടെ ഔട്ട്കമ്മിൻ്റെ ഒരു മെൻ്റൽ ഇമേജ് ക്രിയേറ്റ് ചെയ്തു. രണ്ടാമതായിട്ട് ഒരു പോസിറ്റീവ് പ്രഷർ ഉണ്ടാക്കിയെടുത്തു. മൂന്നാമതായിട്ട് നമ്മുടെ ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ടുള്ള ഒരു ഡെഡ് ലൈൻ ഫിക്സ് ചെയ്ത് ജേർണലിംഗ് തുടങ്ങി. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം എന്നാണ്. ഓതർ പറയുന്നത്, നമ്മളൊരു പുതിയ ശീലം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ, ഒരു പുതിയ ഹാബിറ്റ് ഇൻസ്റ്റാൾ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ അതെന്നും 21 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം എന്നാണ്. നമ്മളുടെ പഴയ ഹാബിറ്റ്സ് ഒന്നും ഒറ്റയടിക്ക് നമുക്കൊന്ന് നിർത്താൻ പറ്റില്ല. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യണം, പുതിയ പുതിയ നല്ല ഹാബിറ്റുകൾ ഇങ്ങനെ കൊണ്ടുവന്നാൽ മതി. ഞാനിപ്പോൾ ജസ്റ്റ് സിറ്റുവേഷൻ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ ഒരാളുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ അവിടെ രണ്ടാൾക്കാർ നിങ്ങൾ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഈ ആൾക്കാർ നിങ്ങളെ കണ്ടിട്ടും നിങ്ങളൊന്നും നോക്കുന്നു പോലുമില്ല. അപ്പോൾ നിങ്ങൾ ഹലോ ചേട്ടാ എന്ന് പറയുകയാണ്. പക്ഷേ എന്നിട്ടും അവർ നിങ്ങളെ മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുക, ഓ അവരുടെയൊക്കെ ഒരു ജാടായെന്നും പറഞ്ഞ് നൈസിൽ അവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോവും അല്ലേ. അതുപോലെ തന്നെയാണ് ഇവിടെയും. നമ്മളുടെ പുതിയ പുതിയ ഹാബിറ്റ്സ് കൊണ്ടുവരുമ്പോൾ ആ പുതിയ ഹാബിറ്റ്സിനെ മാത്രം ഫോക്കസ് ചെയ്യുക. അപ്പോൾ എന്ത് സംഭവിക്കും, ഈ മോശം ഹാബിറ്റ്സ് ഉണ്ടല്ലോ, നമ്മുടെ പഴയ മോശം ഹാബിറ്റ്സ്, അതൊക്കെ ഒരു അൺവെൽക്കം ഗസ്റ്റിനെ പോലെ നൈസിൽ പതുക്കെ പതുക്കെ അങ്ങ് ഇറങ്ങിപ്പോയിക്കോളും. പിന്നെ നിങ്ങൾക്ക് ഉണ്ടാകുന്നൊരു ഡൗട്ടായിരിക്കും, ഈ 21 ദിവസവും നമ്മൾ കറക്റ്റ് ടൈമിൽ ചെയ്യേണ്ടി വരുമോ എന്ന്. യെസ്, കറക്റ്റ് ടൈമിൽ കറക്റ്റ് പ്ലേസിലിരുന്ന് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാകും. ഫോർ എക്സാമ്പിൾ ആണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ രാവിലെ മെഡിറ്റേഷൻ ചെയ്ത് ശീലിക്കണം എന്നുണ്ടെങ്കിൽ, 6 മണിക്കാണ് മെഡിറ്റേഷൻ ചെയ്യാൻ പ്ലാൻ എന്നുണ്ടെങ്കിൽ എന്നും രാവിലെ 6 മണിക്ക് മെഡിറ്റേഷൻ ചെയ്യുക. അതും സെയിം സ്പോട്ടിൽ തന്നെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യുക. അപ്പോഴേ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. ആൻഡ് ദ ലാസ്റ്റ് വൺ, സ്റ്റെപ്പ് നമ്പർ 5, എൻജോയ് ദ പ്രോസസ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ട് അത് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതൊരു ടോട്ടൽ ഫെയിലിയർ ആയിട്ട് മാറും. എ ഡേ വിത്തൗട്ട് എ ലോഫർ ഓർ എ ഡേ വിത്തൗട്ട് ലവ് ഈസ് എ ഡേ വിത്തൗട്ട് ലൈഫ് എന്നാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ചെയ്യുന്ന കാര്യം ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്നതോറും നിങ്ങൾക്ക് കൂടുതൽ മടുപ്പ് തോന്നും, വെറുപ്പ് തോന്നും. സോ ബി ഹാപ്പി ഓൾവേസ്. സോ റോബിൻ ശർമ്മ പറയുന്നത്, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ അച്ചീവ് ചെയ്യണമെങ്കിൽ ഈ 5 സ്റ്റെപ്സ് നിങ്ങൾ ഫോളോ ചെയ്യണം എന്നാണ്. പിന്നെ ഈ ഒരു ബുക്കിനെ പറ്റി പറയുകയാണെങ്കിൽ, ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ബുക്കാണ്. ജനുവനായിട്ട് പറയുകയാണ്, വളരെ എൻ്റർടൈനിങ് ആയിട്ടുള്ളൊരു ബുക്കാണ്. നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാനായിട്ട് കുറേയേറെ ടെക്നിക്സ് ഈ ബുക്കിൽ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വരുന്ന വീഡിയോസിൽ പറയും. ഇനി നിങ്ങൾക്കറിഞ്ഞെങ്കിലും ഈ ബുക്ക് വാങ്ങി വായിക്കാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ, ഞാൻ താഴെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഇത് വാങ്ങിക്കാനുള്ള ലിങ്ക് കൊടുക്കുന്നുണ്ടാകും. സോ നിങ്ങൾക്ക് താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ പോയി വാങ്ങിക്കാവുന്നതാണ്. സോ ദാറ്റ്സ് ഇറ്റ് ഫ്രണ്ട്സ്, വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ സമയമായി. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തുടർന്നും ഇതുപോലെ വീഡിയോസിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ക്ലിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഓൺ ദ സ്പോട്ടിൽ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. നൗ ലെറ്റ് സീ ഇൻ അനദർ വീഡിയോ. ടിൽ ദെൻ, ബൈ.